അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഡേ ഇൻ മൈ ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണിച്ച് നിസ്കരിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 8 മണിയാകുമ്പോൾ എണിക്കും. പിന്നെ ഇങ്ങനെ എണിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയ പിന്നെ നിന്നാൽ തുടങ്ങിയ ഒരു വീഡിയോ ആണ്. പിന്നെ രാവിലെ തന്നെ എണിച്ച് ചായ എല്ലാം കുടിക്കാനിരിക്കും. പിന്നെ ഇവിടെ പാൽ ചായൻ്റെ വെക്കൽ, പാൽ ചായ ഞാൻ കുടിക്കാറില്ല. പിന്നെ പാൽ ചായ എല്ലാം വെച്ച് ചായ എല്ലാം കുടിച്ചിട്ട് ബാക്കിയുള്ള പണിയെല്ലാം തുടങ്ങൽ. അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് കഴിഞ്ഞ് പോയിട്ടുണ്ട്. അതിനപ്പത്തേക്ക് നാസ്റ്റലാക്കി ഡ്യൂട്ടിക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഞാൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഒരു ക്രീമുണ്ട്. അത് ഞാൻ പിമ്പലായപ്പോൾ ഇടുന്ന ഒരു ക്രീമാണ്. അങ്ങനെ ഇന്നലെ നൈറ്റ് ഇട്ടിട്ടുണ്ടായിന്. നോക്കുമ്പോൾ ഇന്ന് രാവിലെ അതാടെ ഉണ്ടായി. അങ്ങനെ ഞാൻ ഇതിനെടുത്ത് എന്തിനൊരു ഡേറ്റ് ചെക്കാക്കി വെച്ചിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിന്. അതിനെ കഴിഞ്ഞ് ഞാൻ നാസ്റ്റത്തിന് ഞാൻ പലാവാക്കിയിട്ടുണ്ടായി. അങ്ങനെ പുറത്ത് നോക്കുമ്പോൾ നല്ല മോടം കെട്ടിന്, മഴ വരാനായിട്ടുണ്ടായി. അപ്പോൾ തുണിയെല്ലാം പുറത്ത് ഉണക്കിട്ടിട്ടുണ്ടായി. അങ്ങനെ തുണിയെല്ലാം മടക്കിയൊക്കെ പറഞ്ഞിട്ട് തുണിയെല്ലാം എടുക്കാൻ പോയി. തുണിയെല്ലാം എടുത്ത് അപ്പോൾ ഇങ്ങനൊരു വെതർ ഉണ്ടെങ്കിൽ മൂഡ് ഓഫ്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടോ? എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആവും ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ. എന്തോ മാതിരി ഞാനിവിടെ ഇപ്പോൾ മഴ വരുന്നതൊക്കെയായി ഞാൻ ഡ്രസ്സ് എടുത്ത് ഉള്ളിൽ പോകുമ്പോഴേക്ക് മഴ വന്നിട്ടായി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിന്ന പാത്രവും ഗ്ലാസ്സെല്ലാം കവാൻ കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ ആരും ഉണ്ടാവില്ല. ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാവും. രാവിലെ ഒന്ന് വൈകുന്നേരമോളം വരുമ്പോൾ നൈറ്റാവും. അങ്ങനെ രാവിലത്തെ ജോലിയും പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ അടുപ്പിൻ്റെ ഇടയിൽ ക്ലീൻ ആക്കലും തുടക്കലും ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടായി. പിന്നെ ഈ സ്ലാബിൻ്റെ അടിയും കിച്ചൺ ഒന്ന് പാങ്ങാക്കിയിട്ട് പിന്നെ വൃത്തിയാക്കി ഒരു മനസ്സിന് സമാധാനമല്ലേ. അങ്ങനെ കിച്ചണെല്ലാം ഒന്ന് ക്ലീനാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അടിക്കലും തുടക്കലെല്ലാം സ്റ്റാർട്ടായി. അങ്ങനെ അടച്ച് തുടച്ചിട്ടെല്ലാം ആയിട്ടാകുമ്പോഴൊക്കെ തന്നെ 10-11 മണിയാവും. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുറച്ച് സ്നാക്സ് തിന്നാൻ വിചാരിച്ച്. നല്ല മയവും പുറത്ത് കിട്ടണം. അങ്ങനെ ചായയും നല്ല സ്നാക്സും എല്ലാം കഴിച്ച് ഈവനിങ് കഴിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഒരു ഫ്രഞ്ച് ഫ്രൈസും കഴിച്ച്. അങ്ങനെ നൈറ്റായി പുറത്ത് നല്ല മഴയും നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ വരേണ്ട നേരെ. പിന്നെ വീഡിയോസിലൊക്കെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.